നമസ്കാരം. റിയൽ സ്പോർട്സ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ 2020 ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ആദ്യ മത്സരത്തിൽ രാത്രി 9:30 ഡെൻമാർക്ക് വെയിൽസിനെ നേരിടും. പാർട്ട് വണ്ണിൽ ഈ മത്സരത്തെക്കുറിച്ച് വിശകലനം നടത്തിയതാണ്. ഇന്നത്തെ രണ്ടാം മത്സരമായ ഓസ്ട്രിയ ഇറ്റലി മത്സരത്തെക്കുറിച്ചാണ് ഇന്ന് റിയൽ സ്പോർട്സ് അനലൈസ് ചെയ്യുന്നത്. ഫിഫ റാങ്കിങ്ങിൽ ഇറ്റലി 7-ാം സ്ഥാനത്തും ഓസ്ട്രിയ 23-ാം സ്ഥാനത്തുമാണ്. 2018 വേൾഡ് കപ്പിലേക്ക് യോഗ്യത ലഭിക്കാതിരുന്ന ഇറ്റലി 2020 യൂറോ കപ്പിൽ ജയയാത്ര തുടരുകയാണ്. തുർക്കി, സ്വിറ്റ്സർലാൻഡ്, വെയിൽസ് എന്നിവർക്കെതിരെ 3 ഗ്രൂപ്പ് മത്സരങ്ങളിലും ക്ലീൻഷീറ്റുകൾ സൂക്ഷിച്ചുകൊണ്ട് ഇറ്റലി വിജയിച്ചു. ഞങ്ങൾക്ക് മികച്ച പ്രകടനം ആവശ്യമാണ്. ഓസ്ട്രിയ മികച്ച ആക്രമണ ഫുട്ബോളാണ് കളിക്കുന്നത്. എതിരാളിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇതായിരുന്നു ഇറ്റാലിയൻ കോച്ചിൻ്റെ ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള പ്രതികരണം. അവസാന 5 മത്സരത്തിലും വിജയിച്ചു വന്ന ഇറ്റലിക്ക് തന്നെയാണ് മത്സരത്തിൽ മുൻതൂക്കമെങ്കിലും ഓസ്ട്രിയയെ അത്ര നിസ്സാരക്കാരായി കാണാനാവില്ല. ഇറ്റാലിയൻ ടീമിൽ ക്യാപ്റ്റൻ ജോർജീനിയോ കില്ലിനിക്കും അലക്സാൻഡ്രോ ഫ്ലോറൻസിക്കും പരിക്കുണ്ട്. ജിയോവാനി ലോറൻസോ ഡോ ഡി ലോറൻസോ ഫ്ലോറൻസിക്കു പകരവും അലക്സാൻഡ്രോ ബാസ്റ്റോണി കില്ലിനിക്കും പകരം ഇന്ന് കളത്തിലിറങ്ങിയേക്കും. ഓസ്ട്രിയ അവസാന 5 മത്സരത്തിൽ 2 ജയവും 2 തോൽവിയും 1 സമനിലയുമാണുള്ളത്. ഇറ്റലിയോട് അവസാന 13 മത്സരത്തിലും ഓസ്ട്രിയ വിജയിക്കാനായിട്ടില്ല. ഉക്രൈനെതിരായ മത്സരത്തിൽ മുന്നിലേക്ക് കയറ്റിയ ഡേവിഡ് അലാബയെ ഓസ്ട്രിയൻ കോച്ച് ഇന്നത്തെ മത്സരത്തിൽ പിന്നിലേക്ക് തന്നെ വലിച്ചേക്കാം. ഇതുവരെ ഇരു ടീമുകളും ഏറ്റുമുട്ടിയത് 35 തവണ. അതിൽ 16-ലും ഇറ്റലി വിജയിച്ചു. 11 മത്സരത്തിൽ ഓസ്ട്രിയയും വിജയിച്ചു. 8 മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമും അവസാനമായി ഏറ്റുമുട്ടിയത് 2008-ൽ ഒരു സൗഹൃദ മത്സരത്തിലാണ്. അതിൽ ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. നാളത്തെ യൂറോ 2020 മത്സരങ്ങളുടെ വിശകലനവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്.